Good morning, my dear students. Let us continue our maths class, chapter 4, repeated multiplication. Did you complete your notes? Okay, let us start the division rule. Appo kaiya class le nammal padichathu multiplication rule aanu. Innu nammal padikkan pogunnathu division rule aanu. Appo division rule nu parayunnathu malayalathile harana neem. अब पवेस संख्य हर नियम अड़ता पढ़ान पद अब टीचर नोक इंटू टू इक्वल टू सिक्स मूंद रो गुणा आरान कमुक मनस आो हर उत्तर वा मूं वे अब निवान मूंदे रो गुणा नमुक आरुद आने रो हर आत्र रू मूं रु अब आंसर अत्र नंबर इन आने मूनोटे हर सिक्स डिवाइडेड बाय थ्री इज इक्वल टू टू नंबर इत नमुक स्वतवे पढ़ान क्यों अब आत्र रू मूं आत्र मूं हर की अगर नाम आलोचिक आत्र मूं रू मूं मनस आर नमुक मूं उत्तर कटोन आर आंसर मूं इन आरुद आंसर रही अड़ एक्सापि नोक फाइव इंटू टू इज ईक्वल टू एन अंजे रो गुण पत् कई टू इज ईक्वल टू टेन अब टेत्र टूगल अं डिवाइडेड बाय टू फाइव कईव आंसर कैन डिवाइडेड बाय फाइव आो आंसर इक्वल टू टू नेरते पर अदल पत्र रूल अंज रू पत्र अंजल रू अब इधर डिविशन मल्टिप्लिकेशन तमिल रिलेशन इतना डिविशन मल्टिप्लिकेशन पढ़ी अ अंज रू गुण नमुक पत् कत्र रूल अंज रू अब डिविशन अब पत्र अंजल पत्र अंजल रू अब डिविशन मल्टिप्लिकेशन तमिल रूल इवे पर इे नियम तुम हरण उपयोग अब हरण उपयोग हरण अब व्यतम पवेस संख्य वेणु एमात्रु पवेस संख्य संख्य पवर मैं पवर आंसर कैचुल नंबे अब नमक अब पवेस संख्य रूल तुपयोग इवे श्रद्धि टू इंटू थ्री टू रेस टू थ्री टू इंटू थ्री अल टू रेस टू थ्री इंटू टू रेस टू फाइव ए आंसर वह टू रेस टू ए नई क्लास पढ़ी मल्टिप्लिकेशन रूल पढ़ी ए मूं अंज पवे आड्डा मे गुण नियम पवे आड्डा मे अूवे मूंदाकृति टूवे अंजाकृति तमिल मल्टिप्लाई गुण आंसर वह टूवे एटाते कृति मलयाल टीचर पर टूवे एटाते कृति अंज मूं कूड़ी कूटी एट कटी टीचर हरण नियम को अब टू रेस टू ए डिवाइडेड बाय टू रेस टू फाइव नरते रूल ते आने रो मूं अब इवे टू रेस टू ए टू रेस टू फाइव हर आंसर एंतर इतर टू रेस टू थ्री अदपोले नरते नु आने मूं हर आंसर टू आदल टू रेस टू ए टू रेस टू थ्री हर आंसर एंतर टू रेस टू फाइव इन वे एक्सापि नोक टू सिक्स इंटू थ्री रेस टू थ्री मूं कृति आंटू मूं कृति मूं आंसर अत्र वा मूं कृति ओप्री रेस टू नयन आूनकूरी कूटा नमुक त्री रेस टू नयन इन मल्टिप्लिकेशन नमुक डिविशन रूल को त्री रेस टू नयन हर त्री रेस टू थ्री आंसर अत्र वाणी रेस टू सिक्स इवे नोक त्री रेस टू नयन डिवाइडेड बाय त्री रेस टू सिक्स आंसर त्री रेस टू थ्री अब नाम गुणन एनो पवेस पढ़ा डिविशन वरुद अब
പവർ ഉള്ള സംഖ്യകൾക്കും വരുന്നത് കാരണം പവർ ഇട്ട് പവർ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വിപുലീകരിക്കുമ്പോൾ നമുക്കറിയാം നാച്ചുറൽ നമ്പേഴ്സ് തന്നെയാണ് വരിക അപ്പൊ ഇതാണ് വരുന്നത് ഇനി ഇതിൽ നിന്ന് ടീച്ചർ ഒരു കാര്യം നമുക്ക് പറയാം ഗുണന ഹരണ നിയമത്തിലേക്ക് കൊണ്ടുവരാം ഇവിടെ പവേഴ്സ് മാത്രം ശ്രദ്ധിക്കുക ഇവിടെ എട്ടും അഞ്ചും ആണ് ആൻസർ വരുന്നത് പവർ മൂന്നാണ് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നാണ് ടീച്ചറുടെ ചോദ്യം അപ്പൊ നമ്മൾ ഗുണന നിയമം പഠിച്ചു രണ്ട് പവേഴ്സ് ഉള്ള സംഖ്യകൾ ഇത് രണ്ട് പവേഴ്സ് ഉള്ള സംഖ്യകൾ ഗുണിക്കുമ്പോൾ നമുക്കറിയാം പവേഴ്സ് ആഡ് ചെയ്താൽ മതി അതാണ് നിങ്ങൾ പഠിച്ചത് അതുപോലെ ഒരേ സംഖ്യയുടെ വ്യത്യസ്ത പവറുകൾ വേറെ സംഖ്യകളാവാൻ പാടില്ല പ്രത്യേകം ശ്രദ്ധിക്കുക ഒരേ സംഖ്യ ഇപ്പൊ രണ്ടിന്റെ തന്നെ വ്യത്യസ്ത പവറുകളാണ് എട്ടും അഞ്ചും അങ്ങനെ വരികയാണെങ്കിൽ അത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പവർ മൂന്നാണ് അപ്പോൾ എട്ടും അഞ്ചും മൂന്നും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ടീച്ചറുടെ ചോദ്യം അതാണ് ഇനി ഇവിടെ നോക്കാം ടൂ റേസ് ടു എയ്റ്റിന് ടൂ റേസ് ടു ത്രീ കൊണ്ട് ഹരിക്കുമ്പോൾ ഉത്തരം കിട്ടുന്നത് ടൂ റേസ് ടു ഫൈവ് ആണ് അപ്പൊ ഇവിടെ പവർ അഞ്ചാണ് ഇവിടെ പവർ എട്ടും മൂന്നും വരുമ്പോൾ ഉത്തരത്തിലെ പവർ അഞ്ചാണ് അപ്പൊ എട്ടും മൂന്നും അഞ്ച് കിട്ടാനായിട്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ട് കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾക്ക് ഇല്ലേ ആ വെരി ഗുഡ് എട്ടിൽ നിന്ന് അഞ്ച് മൈനസ് ചെയ്താൽ മൂന്ന് കിട്ടും ശരിയല്ലേ അതാണ് ബന്ധം എട്ടിൽ നിന്ന് മൂന്ന് കുറച്ചാലോ അഞ്ച് കിട്ടും അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ആ നിയമം മനസ്സിലാക്കാനായിട്ട് എളുപ്പമാണ് ഈ പ്രോബ്ലം കൂടി നമുക്ക് നോക്കാം ത്രീ റേസ് ടു നയൻ ഡിവൈഡഡ് ബൈ ത്രീ റേസ് ടു ത്രീ ആൻസർ ത്രീ റേസ് ടു സിക്സ് ആണ് കിട്ടിയത് അപ്പോൾ പവേഴ്സ് മാത്രം നോക്കുക പവറിലെ കൃതികൾ മാത്രം നോക്കുക ഒമ്പതും മൂന്നും ആണ് കൃതി ആൻസറിൻ്റെ കൃതി ആറാണ് അപ്പൊ അവർ തമ്മിൽ എന്താണ് ബന്ധം നോക്കിയെ ഒമ്പതിൽ നിന്ന് മൂന്ന് കുറച്ചാലല്ലേ ആറ് കിട്ടുക യെസ് അപ്പൊ പവേഴ്സ് കുറയ്ക്കുമ്പോഴാണ് ഉത്തരത്തിന്റെ പവർ കിട്ടുന്നത് ഇവിടെ ഒന്നും കൂടി നോക്കി നോക്കാം ത്രീ റേസ് ടു നയൻ ഡിവൈഡഡ് ബൈ ത്രീ റേസ് ടു സിക്സ് ആൻസർ ത്രീ റേസ് ടു ത്രീ ആണ് അപ്പൊ ഇവിടെയും പവേഴ്സ് എങ്ങനെ വരുന്നത് പവറുകൾ കുറച്ച് നോക്കി നോക്കിയെ നയൻ മൈനസ് സിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ത്രീ കിട്ടും അപ്പോൾ ഇതാണ് ഹരണ നിയമം അപ്പൊ നമുക്ക് എന്തെന്ന് പറയാം ആ രണ്ട് ഒരേ സംഖ്യയുടെ വ്യത്യസ്ത പവറുകൾ ഹരിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി പവറുകൾ കുറച്ചാൽ മതി ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം ഇവിടെ എട്ടിൽ നിന്ന് മൂന്നാണ് നമുക്ക് കുറയ്ക്കാൻ പറ്റുക അല്ലേ അപ്പോൾ അഞ്ച് കിട്ടും ഇവിടെ ഒമ്പതിൽ നിന്ന് ആറ് കുറയ്ക്കുന്നു മൂന്ന് കിട്ടും അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആദ്യത്തെ പവറ് നമ്മൾ ഏത് സംഖ്യനെയാണോ ഡിവൈഡ് ചെയ്യുന്ന ആദ്യത്തെ സംഖ്യയുടെ പവറ് വലുതായിരിക്കണം രണ്ടാമത്തെ സംഖ്യയുടെ പവറിനേക്കാളും എന്നാലാണ് നമുക്ക് മൈനസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ അപ്പൊ തിരിച്ചു വരാം തിരിച്ചു വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് ടീച്ചർ പറഞ്ഞുതരാം അത് വേറെ റൂളാണ് അപ്പൊ ഇവിടെ നമുക്ക് ആദ്യത്തെ പവറ് വലുതും രണ്ടാമത്തെ പവറ് ചെറുതും ആയിരിക്കണം എന്നാൽ മാത്രമാണ് നമ്മൾക്ക് ആൻസർ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ആ സംഖ്യയുടെ മുകളിൽ ഈ പവേഴ്സ് മൈനസ് ചെയ്തത് ഇട്ടിട്ട് അതിൻ്റെ ഉത്തരം എഴുതാനായിട്ട് പറ്റുള്ളൂ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇനി ഇത് നമ്മൾ ആൾജിബ്രയിൽ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നമുക്ക് നോക്കാനായിട്ട് പോവാം അപ്പോൾ ആൾജിബ്രയിൽ നമ്മൾ എഴുതുന്നത് എക്സ് റേസ് ടു എം ഡിവൈഡഡ് ബൈ എക്സ് റേസ് ടു എൻ ഇസ് ഈക്വൽ ടു എക്സ് റേസ് ടു എം മൈനസ് എൻ അപ്പോൾ ഒരേ സംഖ്യയുടെ വ്യത്യസ്ത പവറുകൾ അപ്പോൾ സംഖ്യനെ സൂചിപ്പിക്കാനാണ് നമ്മൾ എക്സ് ഉപയോഗിക്കുന്നത് എക്സ് കൃതി എം ഡിവൈഡഡ് ബൈ ഹരിക്കണം എക്സ് കൃതി എൻ ആണെങ്കിൽ ആൻസർ എക്സ് കൃതി എം മൈനസ് എൻ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ എക്സ് റേസ് ടു എം ഡിവൈഡഡ് ബൈ എന്ന് നമുക്ക് ഇങ്ങനെ സിമ്പിളിൽ ഉപയോഗിക്കാം അല്ലെങ്കിൽ ഹരണചിഹ്നം ഇടാം അപ്പോൾ ഡിവൈഡഡ് ബൈ എക്സ് റേസ് ടു എൻ ആണെങ്കിൽ ഉത്തരം എന്തായിരിക്കും എക്സ് റേസ് ടു എം മൈനസ് എൻ ഫോർ എനി നോൺ സീറോ എക്സ് നോൺ സീറോ എക്സ് എന്ന് പറയാനുള്ള കാരണം എക്സ് എന്തായിരിക്കണം പൂജ്യമല്ലാത്ത സംഖ്യ ആയിരിക്കണം പൂജ്യമാണെങ്കിൽ ഒരിക്കലും ഡിവിഷൻ പറ്റില്ല അതുകൊണ്ടാണ് നമ്മൾ എക്സ് ഒരു പൂജ്യമല്ലാത്ത സംഖ്യ ആയിരിക്കണം അതുപോലെ തന്നെ എമ്മും എന്നും നാച്ചുറൽ നമ്പേഴ്സ് ആയിരിക്കണം എം എന്നിനേക്കാൾ വലുതായിരിക്കണം ഇത്രയും കണ്ടീഷൻസ് നമ്മൾക്ക് മനസ്സിൽ ഓർമ്മ ഉണ്ടാവണം എന്നാലാണ് ഇതിൻ്റെ ഉത്തരം എക്സ് പവർ എം മൈനസ് എൻ എമ്മിൽ നിന്ന് എന്ന് കുറയ്ക്ക എക്സിൻ്റെ മുകളിൽ എഴുതുക അപ്പം ഇതാണ് ആൻസർ അപ്പം ഈ റൂള് നിങ്ങൾക്ക് നന്നായിട്ട് അറിയണം എല്ലാ റൂളും നിങ്ങൾ ഇപ്പം പഠിച്ച മൾട്ടിപ്ലിക്കേഷൻ റൂള് ഡിവിഷൻ റൂളും ഒക്കെ നിങ്ങൾക്ക് അറിയേണ്ടതാണ് ഇതുപോലെ ഓർത്ത് വയ്ക്കുകയാണ് ഏറ്റവും എളുപ്പം എക്സ് റേസ് ടു എം ഡിവൈഡ് ബൈ എക്സ് റേസ് ടു എൻ ഇസ് ഈക്വൽ ടു എക്സ് റേസ് ടു എം മൈനസ് എൻ
എക്സ് ഒരിക്കലും സീറോ ആവാൻ പാടില്ല എം എന്നിനേക്കാൾ വലുതായിരിക്കണം എമ്മും എന്നും നാച്ചുറൽ നമ്പേഴ്സ് ആയിരിക്കണം എണ്ണൽ സംഖ്യ ആയിരിക്കണം എന്നർത്ഥം അതായത് ഭിന്നസംഖ്യയോ അല്ലെങ്കിൽ ഡെസിമലോ ദശാംശ സംഖ്യയോ ഒന്നും പാടില്ല നാച്ചുറൽ നമ്പേഴ്സ് ആയിരിക്കണം പവേഴ്സ് നാച്ചുറൽ ആയില്ലെങ്കിൽ പ്രത്യേകത എന്താ എണ്ണൽ സംഖ്യ ആയില്ലെങ്കിൽ പ്രത്യേകത എന്താ ആ ഇപ്പൊ ടു റേസ് ടു ഹാഫ് എന്ന് എഴുതി കഴിഞ്ഞാൽ അർത്ഥമില്ല എന്താണ് രണ്ടിന്റെ അര പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് രണ്ട് പവർ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടു ഒരു പ്രാവശ്യം ടു റേസ് ടു ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഇൻറ്റു ടു ആണ് രണ്ടിനെ രണ്ടു പ്രാവശ്യം കൊണ്ട് ഗുണിക്കുന്നു അപ്പൊ ടു റേസ് ടു അര എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടിന് അര തവണ എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് നാച്ചുറൽ നമ്പേഴ്സ് ആയിരിക്കണം എണ്ണൽ സംഖ്യകളായിരിക്കണം പവറുകൾ അപ്പൊ പവറുകൾ എണ്ണൽ സംഖ്യ ആയിരിക്കണം കൃതികൾ പവർ എന്ന് ഉദ്ദേശിക്കുന്നത് കൃതികൾ എണ്ണൽ സംഖ്യ ആയിരിക്കണം അതുപോലെ തന്നെ എം എന്നിനേക്കാൾ വലുതായിരിക്കണം അങ്ങനെയാണെങ്കിൽ ഹരിക്കുമ്പോൾ എമ്മിൽ നിന്ന് എൻ കുറച്ചിട്ട് പവറായിട്ട് എഴുതാം അപ്പൊ ഒരു എക്സാമ്പിൾസ് നമുക്ക് നോക്കാം ടു റേസ് ടു സിക്സ് ഡിവൈഡഡ് ബൈ ടു റേസ് ടു ത്രീ അതായത് രണ്ട് കൃതി ആറ് ഹരിക്കണം രണ്ട് കൃതി മൂന്ന് ഇവിടെ നോക്കാം ആറ് എന്ന് പറയുന്നത് മൂന്നിനേക്കാൾ വലുതാണ് അപ്പൊ നമ്മുടെ ഈ നിയമം ശരിയാണ് പിന്നെ രണ്ട് പൂജ്യമല്ല അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി ഈ പവറുകള് കുറച്ചിട്ട് രണ്ടിന്റെ മുകളിൽ പവറായിട്ട് എഴുതിയാൽ മതി അപ്പൊ ടു റേസ് ടു ആറ് മൈനസ് മൂന്ന് അപ്പോ ആറിൽ നിന്ന് മൂന്ന് കുറയ്ക്കുക മൂന്നാണ് വരിക ടു റേസ് ടു ത്രീ ഉത്തരം എത്ര വരുന്നത് രണ്ട് കൃതി മൂന്ന് അപ്പൊ ആറിൽ നിന്ന് മൂന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പലപ്പോഴും ചെയ്യുന്ന തെറ്റ് കുട്ടികൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പവറുകൾ കുറയ്ക്കും പക്ഷെ അത് രണ്ടിന്റെ മുകളിൽ എഴുതില്ല വെറുതെ ത്രീന് എഴുതി വെക്കും അപ്പൊ അത് ഉത്തരം തെറ്റാണ് ടു റേസ് ടു ത്രീ എന്നാണ് എഴുതേണ്ടത് രണ്ട് കൃതി മൂന്ന് പവർ കുറച്ച സംഖ്യ പവർ ആയിട്ട് തന്നെ എഴുതണം തെറ്റ് വരുത്തരുത് ഇനി ഇവിടെ എയ്റ്റ് റേസ് ടു സിക്സ് ഡിവൈഡഡ് ബൈ എയ്റ്റ് റേസ് ടു ഫോർ അപ്പോ എയ്റ്റ് റേസ് ടു സിക്സ് ഡിവൈഡഡ് ബൈ എയ്റ്റ് റേസ് ടു ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒന്നില്ലെങ്കിൽ ഇങ്ങനെ തന്നിട്ടുണ്ടാവും അല്ലെങ്കിൽ ഇങ്ങനെ തന്നിട്ടുണ്ടാവും ഏതാണെങ്കിലും ഹരിക്കുക എന്നുള്ളതാണ് എട്ട് പവർ ആറിനെ എട്ട് പവർ നാല് കൊണ്ട് ഹരിക്കുന്നു അപ്പൊ നമുക്കറിയാം ആറ് നാലിനേക്കാൾ വലിയ സംഖ്യയാണ് പവറാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് അപ്പൊ ആറ് നാലിനേക്കാൾ വലുതാണ് മുകളിലുള്ള പവർ വലുതായിരിക്കണം അത് ആലോചിച്ചാൽ മതി അങ്ങനെയാണെങ്കിൽ ആറിൽ നിന്ന് നാല് മൈനസ് ചെയ്യാം അപ്പോൾ എയ്റ്റ് റേസ് ടു സിക്സ് മൈനസ് ഫോർ ആൻസർ ഈസ് എയ്റ്റ് റേസ് ടു ടു അപ്പോൾ ആറിൽ നിന്ന് നാല് കുറയ്ക്കുമ്പോൾ രണ്ട് കിട്ടും ഉത്തരം എത്ര വരുന്നത് എട്ട് കൃതി രണ്ട് അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ട് വളരെ സിമ്പിൾ ആണ് അപ്പൊ ഹരണ നിയമം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഡിവൈഡ് ചെയ്യുമ്പോൾ മുകളിലത്തെ സംഖ്യയുടെ പവർ വലുതാണെങ്കിൽ മൈനസ് ചെയ്താൽ മതി വെറുതെ പവറുകൾ തമ്മിൽ കുറച്ചിട്ട് ആ സംഖ്യയുടെ മുകളിൽ ആ സംഖ്യ പവറായിട്ട് എഴുതണം ഇനി ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ സംഖ്യയുടെ വ്യത്യസ്ത പവറുകളാണെങ്കിൽ മാത്രമേ ഡിവിഷൻ റൂളും അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ റൂളും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല അപ്പൊ ഒരേ സംഖ്യയുടെ വ്യത്യസ്ത പവറുകൾ തമ്മിൽ ഹരിക്കുമ്പോൾ ഈ നിയമങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങളാണ് അപ്പൊ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കുക അടുത്തതായിട്ട് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 60 ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ മലയാള മീഡിയത്തിലെ കുട്ടികൾ മലയാള മീഡിയത്തിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് നോക്കണം ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിലെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക വാട്ട് പവർ ഓഫ് ടു വി ഗെറ്റ് ഓൺ ഡിവൈഡിങ് ടു റേസ് ടു ഫൈവ് ബൈ ടു റേസ് ടു ത്രീ രണ്ട് കൃതി അഞ്ചിനെ രണ്ട് കൃതി മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ടിൻ്റെ എത്രാമത്തെ കൃതി ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക അതാണ് മലയാളത്തിൽ അപ്പൊ ഇവിടെ നമ്മൾ ടു റേസ് ടു ഫൈവിനെ ടു റേസ് ടു ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യണം അപ്പൊ ടു റേസ് ടു ഫൈവ് ഡിവൈഡഡ് ബൈ ടു റേസ് ടു ത്രീ അപ്പൊ നിങ്ങൾക്കറിയാം അഞ്ച് മൂന്നിനേക്കാൾ വലുതാണ് അപ്പോൾ പവേഴ്സ് തമ്മിൽ മൈനസ് ചെയ്താൽ മതി ടു റേസ് ടു ഫൈവ് മൈനസ് ത്രീ ഇസ് ഈക്വൽ ടു ടു റേസ് ടു ടു അപ്പോൾ രണ്ടിൻ്റെ എത്രാമത്തെ പവറാണ് നമുക്ക് ലഭിക്കുന്നത് സെക്കൻഡ് പവറാണ് നമുക്ക് ലഭിക്കുന്നത് അപ്പോൾ രണ്ടിൻ്റെ രണ്ടാം കൃതിയാണ് നമുക്ക് ലഭിക്കുന്നത് അപ്പോൾ രണ്ടിൻ്റെ രണ്ടാം കൃതിയാണ് നമുക്ക് ലഭിക്കുന്നത് അപ്പോൾ ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് രണ്ടിൻ്റെ എത്രാമത്തെ പവറാണെന്നാണ് ചോദ്യം അപ്പോൾ രണ്ടാമത്തെ പവർ അടുത്ത ചോദ്യം ഇതാണ് വാട്ട് ഈസ് 10⁻⁹ ഡിവൈഡഡ് ബൈ 10⁴ പത്ത് കൃതി ഒമ്പതിന് പത്ത് കൃതി നാല് കൊണ്ട് ഹരിക്കുമ്പോൾ എന്താണ് ലഭിക്കുക അപ്പോൾ പത്ത് കൃതി ഒമ്പത്
ഹരിക്കണം 10 കൃതി 4 അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ 10 കൃതി 9 മൈനസ് 4 ആൻസർ വരുന്നത് 9 ൽ നിന്ന് 4 കുറയ്ക്കുക 10 കൃതി 5 ഇനി അടുത്ത ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക അടുത്ത ചോദ്യം what power of 2 is half of 2 raised to 10 അതായത് 2 കൃതി 10 ന്റെ പകുതി കണ്ടുപിടിക്കാനെങ്കിൽ അതിലെ 2 ന്റെ പവർ എത്രയായിരിക്കും എന്നാണ് നിങ്ങളുടെ ചോദ്യം അപ്പോൾ 2 raised to 10 ന്റെ പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 raised to 10 നെ 2 കൊണ്ട് ഹരിക്കുക അപ്പോൾ ഏതൊരു സംഖ്യയുടെയും പകുതി കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത് 2 കൊണ്ട് ഹരിക്കുക അപ്പോൾ 2 raised to 10 നെ ടീച്ചർ 2 കൊണ്ട് ഹരിച്ചു ഹരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം പവർ ഇവിടെ ഒന്നുമില്ല അല്ലേ 2 raised to 10 ന്റെ ഹാഫ് ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ 2 raised to 10 divided by 2 പിന്നെ 2 ന്റെ പവർ 1 ആയിരിക്കും അപ്പോൾ 10 minus 1 ഇപ്പോൾ നമ്മൾ ഡിവിഷൻ റൂൾ അപ്ലൈ ചെയ്യുക ഡിവിഷൻ റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ മുകളിലത്തെ പവറാണ് കൂടുതൽ അപ്പോൾ 10 ൽ നിന്ന് 1 കുറച്ചു അപ്പോൾ 9 അപ്പോൾ 2 raised to 10 ന്റെ ഹാഫ് എന്ന് പറയുന്നത് 2 raised to 9 ആണ് അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമ്മൾ പറയുന്നത് ടേബിൾ 58 ൽ നിങ്ങൾക്ക് 2 ന്റെ പവേഴ്സിന്റെ ടേബിൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ 2 ന്റെ ടേബിൾ നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് പേജ് നമ്പർ 58 ലാണ് 58 ലാണ് ടെക്സ്റ്റ് ബുക്കിൽ 2 ന്റെ ടേബിൾ തന്നിട്ടുള്ളത് ആ ടേബിൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളോട് ഡിവിഷൻ റൂൾ ചെയ്യാനാണ് പറയുന്നത് അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ 64 ഹരിക്കണം 16 64 ഡിവൈഡഡ് ബൈ 16 അപ്പോൾ 64 എന്ന് പറയുന്നത് 2 ന്റെ എത്രാമത്തെ പവർ ആണെന്ന് ആ ടേബിളിൽ നോക്കി നമുക്ക് കണ്ടുപിടിക്കാം അപ്പോൾ ടീച്ചറോടെ ടേബിൾ എഴുതിയിട്ടില്ല 58-ാമത്തെ പേജ് മാത്സ് ടെക്സ്റ്റ് ബുക്കിലെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ് അപ്പോൾ 64 എന്ന് പറഞ്ഞാൽ 2 റേസ് ടു 6 ആണ് ഡിവൈഡഡ് ബൈ 16 എന്ന് പറയുന്നത് 2 റേസ് ടു 4 ആണ് ആ ടേബിളിൽ നോക്കിയിട്ട് നമുക്ക് കണ്ടു എഴുതാം കേട്ടോ അപ്പോൾ അതുകൊണ്ട് ഇത് കാണപ്പാടം പഠിക്കേണ്ട അപ്പോൾ 2 റേസ് ടു 6 ബൈ 2 റേസ് ടു 4 എന്ന് പറയുമ്പോൾ നമുക്ക് ഡിവിഷൻ റൂൾ അപ്ലൈ ചെയ്യുക ഹരണനിയമം ഉപയോഗിക്കുക ഹരണനിയമം ഉപയോഗിക്കുമ്പോൾ പവേഴ്സ് മൈനസ് ചെയ്യുക അപ്പോൾ 6 ൽ നിന്ന് 4 കുറയ്ക്കുക അപ്പോൾ 2 റേസ് ടു 2 എന്ന ആൻസർ കിട്ടും അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 2-ന്റെ മുകളിലാണ് ഇടേണ്ടത് അത് പല കുട്ടികളും തെറ്റിക്കാറുണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്കുക 2-ന്റെ മുകളിലാണ് 6-4 പവേഴ്സ് കുറച്ചത് ഇടേണ്ടത് അപ്പോൾ 2 റേസ് ടു 2 ദാറ്റ് ഈസ് ഈക്വൽ ടു 2 റേസ് ടു 2 എത്രയാണ് നമ്മുടെ ടേബിളിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് അത് 4 ആണ് കണ്ടെത്താൻ സാധിക്കും അടുത്ത ചോദ്യം 1024 ഡിവൈഡഡ് ബൈ 128 അതായത് 1024 ഹരിക്കണം 128 അപ്പോൾ 1024 ടേബിളിൽ നോക്കി 2-ന്റെ എത്രാമത്തെ പവറാണ് കണ്ടുപിടിക്കുക അപ്പോൾ 2 റേസ് ടു 10 ആണ് 1024 ഡിവൈഡഡ് ബൈ ഇട്ടു 128 2-ന്റെ എത്രാമത്തെ പവറാണെന്ന് ടേബിളിൽ നോക്കി കണ്ടുപിടിക്കുക 128 2 റേസ് ടു 7 ആണ് അപ്പോൾ നമ്മൾ ഡിവിഷൻ റൂൾ ഹരണ നിയമം ഉപയോഗിക്കുക 2 റേസ് ടു 10 മൈനസ് 7 അപ്പോൾ 10 ൽ നിന്ന് 7 കുറയ്ക്കുക 2 റേസ് ടു 3 2 റേസ് ടു 3 ടേബിളിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം 8 ആണ് ഇതുപോലെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്വയം ചെയ്യുക അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടേബിളിൽ നോക്കിയിട്ട് തന്നെ ഈസിയാണ് അപ്പോൾ രണ്ട് ക്വസ്റ്റ്യനും കൂടി ഉള്ളൂ അപ്പോൾ അത് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കിയിട്ട് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം അടുത്ത ചോദ്യം വാട്ട് ഈസ് 2 റേസ് ടു 8 ഇൻറ്റു 1/2 റേസ് ടു 3 എന്താണ് 2√8 ഇൻറ്റു 1/2√3 അപ്പോൾ ഇത് നമുക്ക് അറിയാം 2 റേസ് ടു 8 ഇൻറ്റു 1/2 റേസ് ടു 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ 2 റേസ് ടു 8 നെ 1 കൊണ്ട് ഗുണിച്ചു അപ്പോൾ 2 റേസ് ടു 8 ഡിവൈഡഡ് ബൈ 2 റേസ് ടു 3 അപ്പോൾ 2 റേസ് ടു 8 ഡിവൈഡഡ് ബൈ 2 റേസ് ടു 3 ആണ് ഇതെന്ന് കിട്ടി അപ്പോൾ നമുക്ക് ഇവിടെ ഡിവിഷൻ റൂൾ അപ്ലൈ ചെയ്യാം അപ്പോൾ 8 ൽ നിന്ന് 3 മൈനസ് ചെയ്യുക അപ്പോൾ 2 റേസ് ടു 8 മൈനസ് 3 അപ്പോൾ നമുക്ക് എന്താണ് ആൻസർ വരിക 2 റേസ് ടു 5 അപ്പോൾ 2√8 ഹരിക്കണം 2√3 അപ്പോൾ 8 ൽ നിന്ന് 3 കുറയ്ക്കുക ഹരണ നിയമം ഉപയോഗിക്കുമ്പോൾ 8 ൽ നിന്ന് 3 കുറയ്ക്കുക അപ്പോൾ 2-ന്റെ കൃതി ആയിട്ട് എഴുതുക 2√8 മൈനസ് 3 അപ്പോൾ 2√5 അതാണ് ഉത്തരം ഇനി അടുത്ത ചോദ്യം ബൈ വാട്ട് ഷുഡ് 7√6 ബി മൾട്ടിപ്ലൈഡ് ടു ഗെറ്റ് 7² അപ്പോൾ ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 7√6നെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ്
7 സ്ക്വയർ കിട്ടുക ഇതാണ് ചോദ്യം അപ്പോൾ 7 റൈസ് ടു 6 നെ ഒരു സംഖ്യയോട് മൾട്ടിപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ 7 റൈസ് ടു 2 കിട്ടും അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഗുണനിയമം അനുസരിച്ച് നമുക്ക് 7 റൈസ് ടു 6 നെ ഏത് സംഖ്യയിട്ടാലും അതിന്റെ പവർ കൂടുകയാണ് ചെയ്യുക അപ്പോൾ നമ്മൾ ആദ്യം ഡിവൈഡ് ചെയ്യുക അപ്പോൾ 7 റൈസ് ടു 6 ഡിവൈഡഡ് ബൈ 7 സ്ക്വയർ അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് 7 റൈസ് ടു 4 എന്ന് കിട്ടും 6 മൈനസ് 2 ദാറ്റ് ഈസ് ഈക്വൽ ടു 7 റൈസ് ടു 4 അപ്പോൾ ഇനി നമുക്കറിയാം 7 റൈസ് ടു 6 നെ 7 റൈസ് ടു 4 കൊണ്ട് ഡിവൈഡ് ചെയ്താലാണ് 7 സ്ക്വയർ കിട്ടുക ശരിയല്ല ടീച്ചർ പറയുന്നത് 7 റൈസ് ടു 6 നെ 7 റൈസ് ടു 4 കൊണ്ട് ഡിവൈഡ് ചെയ്താലാണ് 7 സ്ക്വയർ കിട്ടുക ശരിയാണോ ആ 6 മൈനസ് 4 ചെയ്യുമ്പോൾ ഡിവിഷൻ റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം 6 മൈനസ് 4 ചെയ്യുമ്പോൾ 2 കിട്ടും പക്ഷെ നമ്മളോടുള്ള ചോദ്യം ഡിവൈഡ് ചെയ്യുമ്പോഴല്ല മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 7 റൈസ് ടു 6 നെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 7 സ്ക്വയർ കിട്ടുക എന്നാണ് ചോദ്യം അപ്പോൾ നമുക്കറിയാം 7 റൈസ് ടു 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 7 സ്ക്വയർ കിട്ടും പക്ഷെ ക്വസ്റ്റ്യൻ അതല്ല ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അപ്പോൾ 7 റൈസ് ടു 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം 1/7 റൈസ് ടു 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക നേരെ അതിൻ്റെ വിൽക്രമം അല്ലെങ്കിൽ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാലാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നതായിട്ട് പറയും അപ്പോൾ നമുക്കറിയാം 7 റൈസ് ടു 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ 7 സ്ക്വയർ കിട്ടും ഒന്നും കൂടി ശ്രദ്ധിക്കുക 7 കൃതി 6നെ 7 കൃതി 4 കൊണ്ട് ഹരിച്ചാലാണ് 7 കൃതി 2 കിട്ടുക നമ്മുടെ ചോദ്യം 7 കൃതി 6നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് 7 കൃതി 2 കിട്ടുക എന്നാണ് അപ്പോൾ 7 കൃതി 4 കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഗുണനത്തിലേക്ക് മാറ്റുമ്പോൾ അതെന്താണ് 7 കൃതി 4 കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണനത്തിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ അതിൻ്റെ വിൽക്രമം കാണുകയാണ് ചെയ്യുക അപ്പോൾ 1/7 കൃതി 4 കൊണ്ട് ഗുണിച്ചാൽ മതി അപ്പോൾ നമുക്ക് 7 റേസ് ടു 6 നിന്ന് 7 റേസ് ടു 2 കിട്ടാൻ 7 റേസ് ടു 6നെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം 1/7 റേസ് ടു 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അപ്പോഴാണ് നമ്മുടെ ആൻസർ 7 റേസ് ടു 2 കിട്ടുന്നത് അപ്പോൾ 7 റേസ് ടു 2 കിട്ടണമെങ്കിൽ 7 റേസ് ടു 6 നെ 1/7 റേസ് ടു 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മാത്രമാണ് അപ്പോൾ 7 റേസ് ടു 6 നെ വി മൾട്ടിപ്ലൈ 7 റേസ് ടു 6 ബൈ 1/7 റേസ് ടു 4 ദെർഫോർ വി ഗെറ്റ് 7 റേസ് ടു 2 ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം അനദർ